ഹായ് ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ അനസ് കീശേരി. നമ്മൾ ഏതൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിലും ആ ബിസിനസ്സിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇന്നവേഷൻ അഥവാ ഒരു പുതുമ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ബിസിനസ് വിജയിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഇന്നവേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ അതിൻ്റെ മാർക്കറ്റിങ്ങിലായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ടെക്നോളജിയിലോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങളിലോ ആയിരിക്കാം അതിൻ്റെ ആ ഇന്നവേഷൻ. ഇന്ന് ബിസിനസ്സുകളെല്ലാം തന്നെ മോഡേണൈസേഷനിലാണ്. ട്രഡീഷണൽ സിസ്റ്റം ഫോളോ ചെയ്യുന്ന പല ബിസിനസ്സുകളും ഇന്ന് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാനാവാതെ പുറന്തള്ളപ്പെടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു പുതിയ ബിസിനസ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ട്രഡീഷണൽ സിസ്റ്റത്തിന് പകരം മോഡേൺ സിസ്റ്റം തന്നെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അത്തരത്തിലുള്ള ഒരു മെഷീനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ട്രഡീഷണലി നമ്മുടെ നാടുകളിൽ നടക്കുന്ന ബിസിനസ് ഒന്നുകൂടെ മോഡേണൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ മെഷീൻ ഉപയോഗിച്ച് മോഡേണൈസ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മാറ്റങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുവാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ആ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ബിസിനസ് വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമേ ലഭ്യമാകുന്നതുമാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് സമൂസ മേക്കിംഗ് മെഷീനെയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെ പോപ്പുലറായ ഒരു സ്നാക്സാണ് സമൂസ. ചിക്കൻ സമൂസയും ബീഫ് സമൂസയും എഗ് സമൂസയും വെജിറ്റബിൾ സമൂസകൾക്കെല്ലാം ഇന്ന് മാർക്കറ്റിൽ ആവശ്യക്കാർ ഏറെയാണ്. സത്യത്തിൽ ആവശ്യത്തിനനുസരിച്ച് സമൂസകൾ കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ കാരണമെന്തെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്, നമ്മുടെ നാട്ടിലെല്ലാം ഉള്ള സമൂസ കമ്പനികൾ ഇന്ന് ഫോളോ ചെയ്യുന്നത് ട്രഡീഷണൽ സിസ്റ്റമാണ്. അതായത് എല്ലാം മാനുവലായി ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രൊഡക്ഷൻ കപ്പാസിറ്റി കുറവായിരിക്കും. മാർക്കറ്റിൽ ആവശ്യാനുസരണം സാധനങ്ങൾ എത്തിക്കുവാനും അവർക്ക് കഴിയുന്നില്ല. ഇവിടെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ പ്രസക്തിയും. നമുക്കറിയാം, ഇന്ന് നമ്മൾക്ക് ഷോപ്പിൽ നിന്ന് കിട്ടുന്ന സമൂസകളുടെ പ്രൊഡക്ഷൻ നടത്തുന്നത് അർദ്ധരാത്രി മുതലാണ്. എന്നാൽ തന്നെ രാവിലെ 10 മണി ആകുമ്പോഴേക്കും എല്ലാ ഷോപ്പുകളിലും ഇത് എത്തിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. ഇവിടെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന മെഷീൻ 1 മണിക്കൂറിൽ 5000 സമൂസ വരെ നിർമ്മിക്കുവാൻ കഴിവുള്ളതാണ്. സമൂസയുടെ മാവും മസാലയും റെഡിയാക്കി മെഷീനിൽ ഇട്ടുകൊടുത്താൽ നിങ്ങൾക്ക് നല്ല ഫിനിഷിങ്ങിലും ഷേപ്പുകളിലുമുള്ള സമൂസ ലഭ്യമാകുന്നതാണ്. സമൂസയുടെ റോള് ചുറ്റലും അതിൻ്റെ മസാല ഫിൽ ചെയ്യലുമാണ് ഇതിൽ ഏറ്റവും സമയമെടുക്കുന്ന ജോലി. ഇത് ഇവിടെ സെക്കൻഡുകൾ കൊണ്ടാണ് ഈ മെഷീൻ ചെയ്യപ്പെടുന്നത്. ഈ വീഡിയോയിൽ നിന്ന് നമുക്കത് ഏകദേശം മനസ്സിലാക്കാവുന്നതാണ്. ഈ മെഷീൻ്റെ വില 2.5 ലക്ഷം രൂപയാണ്. 4 വ്യത്യസ്ത ഷേപ്പുകളിലുള്ള സമൂസകൾ നിങ്ങൾക്ക് ഉണ്ടാക്കുവാൻ കഴിയും. ഇത് നമ്മുടെ മാർക്കറ്റിൽ ഒരു പക്ഷേ പുതിയതായിരിക്കും. നമ്മൾ ഇതുവരെയും കണ്ട സമൂസയിൽ നിന്ന് വ്യത്യസ്ത ഷേപ്പുകളിലായിട്ടും നമുക്ക് മാർക്കറ്റിൽ ഇറക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു ദിവസം മിനിമം 20,000 സമൂസയെങ്കിലും വിൽക്കുവാനുള്ളതായിരിക്കണം ഇതിൻ്റെ മാർക്കറ്റിംഗ്. അതിനുവേണ്ടി നിങ്ങൾ സ്ട്രാറ്റജി തയ്യാറാക്കണം. നിങ്ങളുടെ ജില്ലയിലുള്ള ഹോട്ടലുകൾ, കൂൾ ബാറുകൾ, വഴിയോര തട്ടുകടകൾ, ടീ ഷോപ്പുകൾ, ഈവനിങ് തട്ടുകടകൾ തുടങ്ങി നിരവധി ഏരിയകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പ്രൊഡക്റ്റ് ലഭ്യമാക്കുവാൻ കഴിയും. അതുപോലെ വിതരണക്കാരെ വെച്ചും നമുക്ക് വിൽപ്പന കൂട്ടാം. അതുപോലെ തന്നെ നിലവിൽ മറ്റ് പ്രൊഡക്റ്റുകൾ ഹോൾസെയിൽ വിൽക്കുന്നവരെ വെച്ചും നമുക്ക് ഇത് മാർക്കറ്റ് ചെയ്യാം. നിങ്ങളുടെ റെസിപ്പിയിലുള്ള വ്യത്യസ്തതയാണ് ആളുകളുടെ സ്വീകാര്യത നിർണ്ണയിക്കുന്നത്. വ്യത്യസ്തമായ ടേസ്റ്റും ആ ടേസ്റ്റ് നിലനിർത്തുന്നതുമായാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് 20,000 സമൂസയെങ്കിലും ഒരു ദിവസം വിൽക്കുവാൻ അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ഇതിൻ്റെ ഇൻകം പാർട്ട് നമുക്ക് പരിശോധിക്കാം. 1 രൂപ മുതൽ 2.5 രൂപ വരെ ഒരു സമൂസയിൽ നിന്നും നിർമ്മാതാവിന് ലഭിക്കുന്നുണ്ട്. ശരാശരി 20,000 നിങ്ങൾക്ക് വിൽക്കുവാൻ കഴിഞ്ഞാൽ മിനിമം 20,000 രൂപ മുതൽ 40,000 രൂപ വരെയെങ്കിലും നിങ്ങൾക്ക് ഒരു ദിവസം ലഭ്യമാകും. ഒരു ദിവസത്തെ ട്രാൻസ്പോർട്ടേഷനും മാർക്കറ്റിംഗ് എക്സ്പെൻസിലേക്കും 10,000 രൂപ മാറ്റിവെച്ച് കഴിഞ്ഞാൽ പോലും നല്ലൊരു വരുമാനം ലഭ്യമാകുന്ന ഒരു ബിസിനസ് കോൺസെപ്റ്റാണിത്.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരം പ്രൊഡക്റ്റുകൾ എല്ലാം തന്നെ ബിൽ ടു ബിൽ സിസ്റ്റത്തിലോ അല്ലെങ്കിൽ റെഡി ക്യാഷ് സിസ്റ്റത്തിലോ ആണ് വിൽപ്പന നടത്തുന്നത്. അതിനാൽ ക്രെഡിറ്റേഴ്സ് എന്ന വലിയൊരു ടെൻഷനും ഈ ഒരു ബിസിനസ്സിലില്ല. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ലൊരു ബിസിനസ് ആശയം തന്നെയാണിത്. നമുക്കറിയാവുന്ന ഷോപ്പുകളും അതുപോലെ തന്നെ നമ്മുടെ പരിചയത്തിലുള്ള ഷോപ്പുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ ഒരു ബന്ധങ്ങൾ വെച്ചുകൊണ്ട് ഈ ഒരു ബിസിനസ്സിനെ നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് വളരെ വലുതാക്കുവാൻ പെട്ടെന്ന് തന്നെ കഴിയും. ഇനി ഈ ഒരു ബിസിനസ്സിന് വേണ്ട ലൈസൻസുകൾ എന്തൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. ഫുഡ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നിർബന്ധമാണ്. അതുപോലെ തന്നെ ലീഗൽ മെട്രോളജി സർട്ടിഫിക്കറ്റും ഇതിനാവശ്യമാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു ബിസിനസ് കോൺസെപ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി വല്ല സംശയങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ഇമെയിൽ വഴിയും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. പല ആളുകളും വാട്സപ്പ് വഴി അവരുടെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്ക് ടൈമിലി എനിക്ക് റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു 24 മണിക്കൂറിനകം തീർച്ചയായിട്ടും നിങ്ങളുടെ ആ വാട്സപ്പ് മെസ്സേജിന് ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി, എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.